വീട്ടിലെ ഏറ്റവും കഷ്ടമുള്ള ജോലി ക്ലീനിങ് ആണ്. അപ്പൊ അതെങ്ങനെ എളുപ്പമാക്കാന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളുടെ ജോലി ഈസി ആക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നതാണ് ഈ ഹൈ പ്രഷർ വാഷർ. അപ്പോൾ ഈ ഹൈ പ്രഷർ വാഷർ കൊണ്ട് നമുക്ക് വീട് മാത്രമല്ല നമ്മുടെ വീടിന്റെ പുറത്ത് മതിലുകളിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന പായലും നമുക്ക് ഇത് ഉപയോഗിച്ച് ഈസിയിൽ വൃത്തിയാക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല ഇപ്പൊ വെക്കേഷനൊക്കെ അല്ലേ, അപ്പൊ ആ സമയത്തൊക്കെ നമ്മൾ ട്രിപ്പ് പോയിട്ട് വരുന്ന സമയത്ത് നമ്മുടെ വണ്ടിയിലും അല്ലാതെ ടയറിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന മണ്ണൊക്കെ ഇടാം. അപ്പൊ അതൊക്കെ നമുക്ക് ഈ പ്രഷർ വാഷർ ഉപയോഗിച്ചിട്ട് ഈസിയിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. സാധാരണയായിട്ട് നമ്മുടെ വണ്ടികൾക്കൊക്കെ നമ്മളെ കൈ കൊണ്ട് സോപ്പ് ഉപയോഗിച്ച് കഴുകാറാണ് പതിവ്. നമ്മുടെ ഈ ഹൈ പ്രഷർ വാഷറിൽ ഫോം ഡിസ്പെൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അതിൽ ലിക്വിഡ് ആഡ് ചെയ്തിട്ട് ഈസിയിൽ കഴുകാനായിട്ട് പറ്റും.